ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ഈസ്റ്റിവേഷൻ, രണ്ടാമത്തെ ആയാലും മൂന്നാമത്തെ ആയാലും നാലാമത്തെ ആയാലും ഇതളുകൾ ഓവർലാപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് സെക്കൻഡ് ഈസ്റ്റിവേഷനിലോട്ട് പോകാം. സെക്കൻഡ് ഈസ്റ്റിവേഷന്റെ പേരാണ് ട്വിസ്റ്റഡ് ഈസ്റ്റിവേഷൻ. അപ്പൊ 4 ഈസ്റ്റിവേഷൻ ഉണ്ടല്ലേ? 4 ഈസ്റ്റിവേഷനിൽ ആദ്യത്തെ ഏതാണ്? വാൽവേറ്റ്. ഇതളുകൾ ഓവർലാപ്പ് ചെയ്യാതെ തൊട്ടിരിക്കുന്നു. ഇങ്ങനെ ഇരിക്കാം അല്ലെ? ഇപ്പൊ എന്റെ കൈ കാണിക്കുന്നതിനോട് ഇങ്ങനെ ഇരിക്കാം. ഇങ്ങനെ ആകാൻ പാടില്ല, ഓവർലാപ്പ് ഇല്ല. അങ്ങനെ ഓവർലാപ്പ് ആകാത്ത ഒരേ ഒരു ഈസ്റ്റിവേഷനേ ഉള്ളൂ. അതേതാണ്? വാൽവേറ്റ് ഈസ്റ്റിവേഷൻ. ഓക്കെ, രണ്ടാമത്തെ ഈസ്റ്റിവേഷന്റെ പേരാണ് ട്വിസ്റ്റഡ് ഈസ്റ്റിവേഷൻ. രണ്ടാമത്തെ ഏതാണ്? ട്വിസ്റ്റഡ് ഈസ്റ്റിവേഷൻ. അവിടെ എന്താ ചെയ്യുന്നത്? ഇതളുകൾ ഓവർലാപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം. അപ്പൊ എങ്ങനെ വരണം? സെപ്പൽസ് ഓർ പെറ്റൽസ്. കാരണം രണ്ടുപേരുടെയും ക്രമീകരണമാണ് ഈസ്റ്റിവേഷൻ. രണ്ടുപേരുടെയും ചേർന്നുള്ളതല്ലെന്നേ ഉള്ളൂ. രണ്ടുപേരിൽ ആരുടെയെങ്കിലും നമ്മൾ അതിൽ ഇതള് വെച്ച് പഠിച്ചാൽ മതി. ഓക്കെ, സെപ്പൽസ് ഓർ പെറ്റല് ഓവർലാപ്പ് ആകുന്നുണ്ടല്ലോ. ഒന്നിന് മുകളിൽ ഒന്ന് കയറുന്നുണ്ടല്ലോ. ഓവർലാപ്സ്. സെപ്പൽസ് ഓർ പെറ്റല് ഓവർലാപ്സ്. പക്ഷെ എങ്ങനെ ഓവർലാപ്പ് നോക്കാം. വന്നേ, ഈ എതളിന്റെ ഈ അറ്റം പുറത്താണ്, ഈ അറ്റം അകത്താണ് അല്ലെ? അപ്പൊ നമ്മൾ ഒരു എതള് നോക്കുന്ന സമയത്ത് ഒരറ്റം പുറത്താണ്, ഒരറ്റം അകത്താണ്. അടുത്ത ഒരു ഇതള് നോക്കുമ്പോഴും ഒരറ്റം പുറത്ത്, ഒരറ്റം അകത്ത്. അടുത്ത ഇതളിലും പുറത്ത് അകത്ത്, പുറത്ത് അകത്ത്, പുറത്ത് അകത്ത്, പുറത്ത് അകത്ത്. എങ്ങനെ ഓവർലാപ്പ് ചെയ്തിരിക്കുന്നത്? ക്രമമായ രീതിയിലും, അല്ലാതെ ചുമ്മാതെ എങ്ങനെങ്കിലും അല്ല അല്ലെ? കൃത്യമായ മാനർ ഉണ്ട്, ക്രമമായ രീതിയുണ്ട്, റെഗുലർ ഓർഡർ ഉണ്ട്. അപ്പൊ എങ്ങനെ ചെയ്തിരിക്കുന്നു പറയൂ? സെപ്പൽസ് ഓർ പെറ്റല് ഓവർലാപ്സ് ഇൻ എ, സെപ്പൽസ് ഓർ പെറ്റല് ഓവർലാപ്സ് ഇൻ എ റെഗുലർ മാനർ അല്ലെ? സെപ്പലുകളും പെറ്റലുകളും എങ്ങനെയാണ് ഓവർലാപ്പ് ചെയ്തിരിക്കുന്നത്? ക്രമമായ രീതിയിലാണ്. ഓക്കെ, അപ്പൊ സെപ്പലുകളും പെറ്റലുകളും ക്രമമായ രീതിയിലാണ് ഓവർലാപ്പ് ചെയ്യുന്നതെങ്കിൽ അതിനെയാണ് എന്ത് പറയുന്നത്? ട്വിസ്റ്റഡ് ഈസ്റ്റിവേഷൻ എന്ന് പറയും. ട്വിസ്റ്റഡ് ഈസ്റ്റിവേഷൻ. ഓവർലാപ്പ് ചെയ്യാത്തത് വാൽവേറ്റ്. അപ്പൊ അത് ചോദിക്കാൻ സാധ്യത കൂടുതലാണല്ലേ? കാരണം ഒരേ ഒരു ഈസ്റ്റിവേഷനേ ഉള്ളൂ ഓവർലാപ്പ് ചെയ്യാത്തത്, അത് വാൽവേറ്റ് ആണ്. അപ്പൊ സെപ്പൽസ് ഓർ പെറ്റല് ജസ്റ്റ് ടച്ച് വൺ അനദർ വിത്തൗട്ട്. നമുക്കറിയാം വിത്തൗട്ട് എന്ന് വെച്ചാൽ ഇല്ല അല്ലെ? വിത്തൗട്ട് ചായ, മധുരം ഇല്ലാത്തത് എന്ന് പറയുന്ന പോലെ വിത്തൗട്ട് എന്ന് വെച്ചാൽ ഇല്ല. എന്തില്ല? ഓവർലാപ്സ് ഇല്ല. രണ്ട്, ട്വിസ്റ്റഡ് എന്താണ്? സെപ്പലുകളോ പെറ്റലുകളോ ഓവർലാപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ റെഗുലർ മാനർ. എന്താണ് റെഗുലർ മാനർ? ക്രമമായ രീതിയില്. ഓക്കെ, മൂന്നാമത്തെ ഈസ്റ്റിവേഷന്റെ പേരെന്താ? മൂന്നാമത്തെ ഈസ്റ്റിവേഷന്റെ പേര് ഇംബ്രിക്കേറ്റ് ഈസ്റ്റിവേഷൻ അല്ലെ? മൂന്നാമത്തെ ഈസ്റ്റിവേഷന്റെ പേര് ഇംബ്രിക്കേറ്റ് ഈസ്റ്റിവേഷൻ അല്ലെ? അതിൽ ആദ്യത്തെ 2 അക്ഷരം എടുക്കുമ്പോൾ തന്നെ അതിന്റെ ഡെഫിനിഷൻ കിട്ടും. ഇറഗുലർ മാനർ. അപ്പൊ ഇംബ്രിക്കേറ്റ് എന്താ? ഇറഗുലർ മാനർ. ട്വിസ്റ്റഡ് എങ്ങനായിരുന്നു? റെഗുലർ മാനറാ, ക്രമമായ രീതി. ട്വിസ്റ്റ് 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 ട്വിസ്റ്റ്, ക്രമമായ രീതിയിൽ ട്വിസ്റ്റ്, അതാണ് ട്വിസ്റ്റഡ്. എന്നാൽ ഇംബ്രിക്കേറ്റ് എങ്ങനെയാണ്? IM, ഇറഗുലർ മാനർ. നോക്കൂ, ഈ എതള് ഒരറ്റം പുറത്ത്, ഒരറ്റം അകത്ത്. എന്തായാലും ഓവർലാപ്പ് ചെയ്യുന്നുണ്ട്. ഈ അറ്റവും പുറത്ത്, അകത്ത് അല്ലെ? ഈ അറ്റം അകത്ത്, ഈ അറ്റം പുറത്ത്, ഈ അറ്റം അകത്ത്, അടുത്തറ്റവും അകത്ത്. അടുത്ത എതളിന്റെ ഒരറ്റം പുറത്ത്, അടുത്ത അറ്റം അകത്ത്. അപ്പൊ എങ്ങനെ നോക്കൂ, പുറത്ത് അകത്ത് ഒരെതള്, പുറത്ത് അകത്ത് മറ്റെതള്, അകത്ത് പുറത്ത് മൂന്നാമത്തെ എതള്, അകത്ത് അകത്ത് നാലാമത്തെ എതള്. അപ്പൊ ഓവർലാപ്പ് ചെയ്യുന്നത് എങ്ങനെയല്ല? ക്രമമായിട്ടല്ല. ഇതളുകൾ ക്രമമല്ലാതെ ഓവർലാപ്പ് ചെയ്താൽ ആ ഈസ്റ്റിവേഷന്റെ പേരാണ് ഇംബ്രിക്കേറ്റ് ഈസ്റ്റിവേഷൻ അല്ലെ? അപ്പൊ ഇതളുകൾ ഓവർലാപ്പ് ചെയ്യുന്നില്ല എങ്കിൽ വാൽവേറ്റ്. ഇതളുകൾ ഓവർലാപ്പ് ചെയ്യുന്നത് ക്രമമായിട്ടാണെങ്കിൽ ട്വിസ്റ്റഡ്. ഇതളുകൾ ഓവർലാപ്പ് ചെയ്യുന്നത് ക്രമമല്ലാതെയാണെങ്കിൽ ഇംബ്രിക്കേറ്റ് അല്ലെ? അപ്പൊ എങ്ങനെ പറയണം ഇംബ്രിക്കേറ്റ്? സെപ്പൽസ് ഓർ പെറ്റൽസ് എന്ത് ചെയ്യുന്നുണ്ട്? ഓവർലാപ്സ് ഇൻ എ
ഇറഗുലർ മാനർ അല്ലെ, ഇൻ ആൻ ഇറഗുലർ മാനർ, ക്രമമല്ലാതെ. അങ്ങനെ ഇരുന്നാൽ ആ ഈസ്റ്റിവേഷന്റെ പേരാണ് എന്ത്? ഇംബ്രിക്കേറ്റ് ഈസ്റ്റിവേഷൻ. അപ്പൊ ഈസ്റ്റിവേഷൻ 4 ടൈപ്പ് ഉണ്ട്. അതിൽ ഓവർലാപ്പ് ചെയ്യാത്തത് വാൽവേറ്റ്, ക്രമമായിട്ട് ചെയ്യുന്നത് ട്വിസ്റ്റ് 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 ട്വിസ്റ്റഡ്, ഇംബ്രിക്കേറ്റ് IM, ഇറഗുലർ മാനർ. ഇനി ഒരു ഈസ്റ്റിവേഷൻ ഏതാ? ഇതാണ് ലാസ്റ്റ് ഈസ്റ്റിവേഷൻ. ഈ ഈസ്റ്റിവേഷന്റെ പേരാണ് വെക്സിലറി ഈസ്റ്റിവേഷൻ. ഇതിനെ പണ്ടറിയപ്പെട്ടിരുന്ന പേര് പാപ്പിലോണേഷ്യസ് ഈസ്റ്റിവേഷൻ. ഇതിനെ പണ്ടറിയപ്പെട്ടിരുന്ന പേര് പാപ്പിലോണേഷ്യസ് അല്ലെ, പാപ്പി PAPI, ലയണ് ഏഷ്യസ്, പാപ്പിലോണേഷ്യസ് ഈസ്റ്റിവേഷൻ. അപ്പൊ 4ാമത്തെ ഈസ്റ്റിവേഷന്റെ പേര് വെക്സിലറി അല്ലെങ്കിൽ പാപ്പിലോണേഷ്യസ് ഈസ്റ്റിവേഷൻ. ആ ഈസ്റ്റിവേഷന്റെ പ്രത്യേകത ഒരു വലിയ ഇതൾ ഉണ്ടായിരിക്കും അല്ലെ. ആ ഒരു വലിയ ഇതളിനകത്ത് നമ്മൾ ആ വലിയ ഇതൾ പൊളിച്ചു നോക്കിയാൽ അല്ലെ, അതിനകത്തായിട്ട് നമുക്ക് 2 ചെറിയ ഇതളുകൾ കാണാൻ പറ്റും. ആ 2 ഇതളുകൾ നമ്മൾ തുറന്നു നോക്കിയാൽ അതിനുള്ളിലായിട്ട് 2 ചെറിയ ഇതളുകൾ കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ എന്താണ് വെക്സിലറി ഈസ്റ്റിവേഷൻ? ഒരു വലിയ ഇതള്, അതിനകത്ത് 2 ചെറിയ ഇതള്, അതിനകത്ത് 2 ചെറിയ ഇതള് അല്ലെ. ഇൻസ്റ്റഗ്രാമിലൊക്കെ റീൽസ് കാണുന്ന പോലെ തന്നെയാണ്. നമ്മളെ കുറച്ചു നാൾ മുമ്പ് ട്രെൻഡിങ്ങിൽ ഇരുന്നൊരു റീൽസ് ഉണ്ടല്ലേ, എന്താ, ഒരു അച്ഛന്റെ കൈ ഇങ്ങനെ ഓപ്പൺ ആക്കുമ്പോ അതിനകത്ത് അമ്മയുടെ കൈ ഇങ്ങനെ ഓപ്പൺ ആക്കുമ്പോ അതിനകത്ത് കുഞ്ഞിന്റെ കൈ. അതുപോലെ തന്നെ ഒരു വലിയ കൈക്ക് പകരം ഒരു വലിയ ഇതള്, അച്ഛന്റെ കൈക്ക് പകരം ഒരു വലിയ ഇതള്. അത് നമ്മൾ തുറന്നു നോക്കുമ്പോൾ അതിനകത്തായിട്ട് 2 ചെറിയ കൈകൾ അല്ലെ, അത് അമ്മയുടെ കൈയാണ്. അതിനകത്തായിട്ട് ഏറ്റവും ചെറിയ കൈകൾ അല്ലെ എന്ന് പറഞ്ഞതുപോലെ ഒരു വലിയ ഇതള്, അതിനകത്ത് 2 ചെറിയ ഇതള്, അതിനകത്ത് 2 ചെറിയ ഇതള്. കാരണം നമ്മൾ പഠിക്കുന്നത് ഇതളുകളുടെ ക്രമീകരണമാണ്. ഈസ്റ്റിവേഷൻ, മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് പെറ്റൽ അല്ലെങ്കിൽ സെപ്പലും പറയാം അല്ലെ, രണ്ടും പറയാം. നമ്മളതിൽ പെറ്റൽ വെച്ചാണ് സാധാരണ പഠിക്കാറ്. ഓക്കെ, വാൽവേറ്റ് ഈസ്റ്റിവേഷനുകൾ ഇതളുകൾ തൊട്ടിരിക്കുന്നു. ട്വിസ്റ്റഡില് ഓവർലാപ്സ് ഇൻ എ റെഗുലർ മാനർ, ഇംബ്രിക്കേറ്റില് ഓവർലാപ്സ് ഇൻ ആൻ ഇറഗുലർ മാനർ. ലാസ്റ്റത്തത് വെക്സിലറി അല്ലെങ്കിൽ പാപ്പിലോണേഷ്യസ് ഈസ്റ്റിവേഷൻ അല്ലെ. അതിലൊരു വലിയ ഇതൾ കാണും അല്ലെ, ആ വലിയ ഇതളിന്റെ പേര് പഠിച്ചു വെക്കുക, സ്റ്റാൻഡേർഡ് പെറ്റൽ. ആ വലിയ ഇതളിന്റെ പേരെന്താണ്? സ്റ്റാൻഡേർഡ് ഇതൾ. അതിനകത്ത് 2 വിങ് പെറ്റലുകൾ കാണാം. അപ്പൊ സ്റ്റാൻഡേർഡ് പെറ്റല്, അതിനകത്തുള്ള 2 ഇതളുകളെ വിങ് പെറ്റല്, അതിനകത്തുള്ള 2 ഇതളുകളെ കീൽ പെറ്റല്. അപ്പൊ സ്റ്റാൻഡേർഡ് പെറ്റല്, അതിനകത്ത് വിങ് പെറ്റല്, അതിനകത്ത് കീൽ പെറ്റല്. ഓക്കെ അല്ലെ. അപ്പൊ ഏറ്റവും വലിയ ഇതളിന്റെ പേര് സ്റ്റാൻഡേർഡ് പെറ്റല്. അപ്പൊ നമ്മുടെ അച്ഛന്റെ കൈയാണല്ലേ, അപ്പൊ അച്ഛൻ ഇച്ച് സ്റ്റാൻഡേർഡ് ആണെന്ന് ഓർത്ത് വെക്കുക, സ്റ്റാൻഡേർഡ് പെറ്റല്. അതിനകത്ത് അമ്മയാണ്, അമ്മ അല്ലെ. അമ്മ നല്ലതുപോലെ രാവിലെ ഓടി നടന്നാണ് ജോലി ചെയ്യാറ് അല്ലെ. അപ്പൊ അവർക്ക് വിങ്സ് ഉണ്ട്, ചിറക് അല്ലെ, അത്രയ്ക്ക് സ്പീഡിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ ഏറ്റവും പുറത്തുള്ള അച്ഛന്റെ കൈ സ്റ്റാൻഡേർഡ് കൈ, അതിനകത്തുള്ള അമ്മയുടെ കൈ വിങ് പെറ്റല് അല്ലെ. അതിനകത്ത് കീ എന്ന് പറഞ്ഞ് കരയുന്നത് ആരാ? കുഞ്ഞല്ലേ. അപ്പൊ കുഞ്ഞിന്റെ കൈ എന്താണ്? കീൽ പെറ്റല്. അപ്പൊ അച്ഛൻ സ്റ്റാൻഡേർഡ്, അമ്മ വിങ്, കിയോ എന്ന് കരയുന്നത് കുഞ്ഞ്, കീൽ പെറ്റല്. ഇങ്ങനെയാണ് ഇതളുകൾ അറേഞ്ച് ചെയ്യുന്നതെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് പറയാറ്? വെക്സിലറി ഈസ്റ്റിവേഷൻ അല്ലെങ്കിൽ പാപ്പിലോണേഷ്യസ് ഈസ്റ്റിവേഷൻ. ഇപ്പോൾ ഇതിന്റെ പേര് വെക്സിലറി എന്നാണ്. പണ്ടായിരുന്നു ഏത് പേര്? പാപ്പിലോണേഷ്യസ് എന്നറിയപ്പെട്ടിരുന്നത്. അപ്പൊ ഇതാണ് 4 തരം ഈസ്റ്റിവേഷൻ. അപ്പൊ നമ്മളിപ്പോ പഠിച്ച ടോപ്പിക്ക് ഈസ്റ്റിവേഷൻ, അറേഞ്ച്മെന്റ് ഓഫ് ഇതളുകൾ. ഇനി നമുക്ക് എക്സാമ്പിളും കൂടി പഠിച്ചാല് ഈ ടോപ്പിക്ക് തീരും അല്ലെ. ഈസ്റ്റിവേഷന് നമുക്ക് എക്സാമ്പിൾ പഠിക്കണം. അതിൽ ആദ്യത്തെയാണ് വാൽവേറ്റ് ഈസ്റ്റിവേഷൻ. വാൽവേറ്റ് ഈസ്റ്റിവേഷന്റെ എക്സാമ്പിള് കാലോട്രോപ്പിസ് അല്ലെങ്കിൽ എരുക്ക്. നമ്മുടെ ഓപ്പോസിറ്റ് ഫിലോടാക്സി പഠിച്ചില്ലേ? ആ ഓപ്പോസിറ്റ് ഫിലോടാക്സിയിലെ അതേ എക്സാമ്പിൾ ആണ് കാലോട്രോപ്പിസ്. അയാൾക്ക് ഏത് ഈസ്റ്റിവേഷൻ ആണ്? വാൽവേറ്റ്. അതിന്റെ മുട്ടൊക്കെ നമ്മൾ നോക്കാമെങ്കില് ഇങ്ങനെ തൊട്ടിരിക്കും, ഓവർലാപ്പ് ചെയ്യത്തില്ല. ഓക്കെ, അങ്ങനെ തൊട്ടിരിക്കും, ഓവർലാപ്പ് ചെയ്യാതെ. ആ ഈസ്റ്റിവേഷൻ ആണ് ഏതെന്ന് പറയുന്നത്? വാൽവേറ്റ് ഈസ്റ്റിവേഷൻ, കാലോട്രോപ്പിസ്. ഓക്കെ, ട്വിസ്റ്റഡ് ഈസ്റ്റിവേഷൻ എക്സാമ്പിള് ചൈന റോസ്, ചെമ്പരത്തി.
നമ്മുടെ ആൾട്ടർനേറ്റ് ഫില്ലോടാക്സിക്ക് വന്ന അതേ എക്സാമ്പിൾ. ചൈന റോസ്, ലേഡീസ് ഫിംഗർ വെണ്ട, കോട്ടൺ പരുത്തി, ഈ 3 ചെടിയുടെ എതളുകള് ട്വിസ്റ്റഡ് ആണ്. അപ്പൊ ചൈന റോസ്, ലേഡീസ് ഫിംഗർ, കോട്ടൺ ഏത് ഈസ്റ്റിവേഷൻ ആണ്? ട്വിസ്റ്റഡ് ഈസ്റ്റിവേഷൻ ആണ്. അതുപോലെ തന്നെ ഇംബ്രിക്കേറ്റ് ഈസ്റ്റിവേഷൻ എക്സാമ്പിള് കാഷിയ കണിക്കൊന്ന പൂവ്, ഗുൾമോഹർ വാഗ. അപ്പൊ അതിന്റെയൊക്കെ ഇതളുകള് ഓവർലാപ്പ് ചെയ്യുന്നത് ക്രമമല്ല അല്ലെ. ഒരെതള് മൊത്തം പുറത്ത് നോക്കൂ, ഒരെതള് മൊത്തം പുറത്ത്, ഒരെതള് മൊത്തം അകത്ത്, ബാക്കിയുള്ളത് പുറത്ത് അകത്ത്, അങ്ങനെയൊക്കെ ഇറഗുലർ ആയിട്ടാണ്. അപ്പൊ കാഷിയ ഗുൾമോഹർ ഏത് ഈസ്റ്റിവേഷൻ ആണ്? ഇംബ്രിക്കേറ്റ് ഈസ്റ്റിവേഷൻ. അടുത്തത് ഏതാണ്? വെക്സിലറി ഈസ്റ്റിവേഷൻ അല്ലെ. വെക്സിലറി ഈസ്റ്റിവേഷൻ എക്സാമ്പിള് പയറ്, ബീൻസ് അല്ലെ. നിങ്ങളുടെ വീട്ടിലെ പയറിന്റെ പൂ നോക്കാമെങ്കിൽ ഒരു വലിയ എതള് കാണും. അത് നമ്മൾ അഴിച്ചു മാറ്റാമെങ്കിൽ, ആ എതള് നമ്മൾ മാറ്റാമെങ്കിൽ അതിനകത്തായിട്ട് 2 സ്മോൾ എതളുകൾ കാണാൻ പറ്റും. അത് നമ്മൾ ഇളക്കി മാറ്റിയാൽ അതിന് ഉള്ളിലായിട്ട് 2 ചെറിയ എതള് കാണാൻ പറ്റും അല്ലെ. അല്ല നിങ്ങൾ ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ അതിനകത്തും ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പൊ പീയ്, ബീൻസ് ഇങ്ങനെയുള്ള ചെടികൾക്ക് ഏത് ഈസ്റ്റിവേഷൻ ആണ്? വെക്സിലറി അല്ലെങ്കിൽ പാപ്പിലോണേഷ്യസ്. അപ്പൊ മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് വെയിൻസ് ആൻഡ് വെയിൻലെറ്റ്സ് വീനേഷൻ. മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ലീവ്സ് ഫില്ലോടാക്സി. മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് സെപ്പൽ ഓർ പെറ്റൽ ഈസ്റ്റിവേഷൻ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ചോദ്യത്തിലേക്ക് തിരിച്ചു പോകാം. മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് സെപ്പൽ ഓർ പെറ്റൽ കാൾഡ് അല്ലെ. ഏതാണ്? ഫില്ലോടാക്സി അല്ലെന്ന് അറിയാം, അത് ഇലകളുടെ ക്രമീകരണമാണ് അല്ലെ. ഇതാ കിടക്കുന്നു ഓപ്ഷൻ ഡി ഈസ്റ്റിവേഷൻ. ഇത് രണ്ടും നമുക്ക് ഇനി പഠിക്കാം. ഓക്കെ, അപ്പോ നമ്മൾ ഈ ക്വസ്റ്റ്യനിന്ന് നമ്മൾ ചാപ്റ്ററിലോട്ടാണ് പോകുന്നത്. എന്ന് വെച്ചാൽ ആ ടോപ്പിക്ക് ഫുള്ള് പറയുന്നുണ്ട് കേട്ടോ. അതായത് മോർഫോളജി എന്ന പ്ലാന്റ് ഫുൾ ടോപ്പിക്ക് കവർ ആവുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ക്ലാസ് കാണുക, അതിനപ്പുറം ഈ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ടോപ്പിക്ക് ഒന്നുകൂടെ സെറ്റ് ആവും കേട്ടോ. ശരി, ഇനി നമുക്ക് എങ്ങോട്ട് പോകാം? നമ്മുടെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആക്സിയൽ പ്ലാസന്റേഷൻ ഈസ് സീൻ ഇൻ. അപ്പൊ ഇവിടെ ചോദ്യം വന്നിരിക്കുന്നത് പ്ലാസന്റേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നുമാണ് അല്ലെ. മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് വെയിൻസ് വീനേഷൻ. മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ഇലകൾ ഫില്ലോടാക്സി. മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് എന്ത്? സെപ്പൽ ഓർ പെറ്റൽ എന്താണ്? ഈസ്റ്റിവേഷൻ. അടുത്തതാണ് നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക്ക് പ്ലാസന്റേഷൻ. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി പഠിക്കുന്നത് പ്ലാസന്റേഷൻ. ഇവിടെ ചോദിച്ച ചോദ്യം ആക്സിയൽ പ്ലാസന്റേഷൻ ഏത് ചെടിക്കാണെന്നാണ്. ഓക്കെ, ആക്സിയൽ പ്ലാസന്റേഷൻ ഏത് ചെടിക്കാണെന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് പ്ലാസന്റേഷനിലോട്ടൊന്ന് മടങ്ങിപ്പോവാം. എന്താണ് പ്ലാസന്റേഷൻ അല്ലെ. അപ്പൊ അടുത്ത ടോപ്പിക്ക് പ്ലാസന്റേഷൻ. എന്താണ് പ്ലാസന്റേഷൻ? അപ്പൊ അത് നമ്മുടെ ഫ്ലവർ എന്ന് പറഞ്ഞ ഏരിയയിൽ നിന്നാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, താണ്ടെ ചെമ്പരത്തി പൂവൊക്കെ നിങ്ങൾ നോക്കാമെങ്കിൽ ഇങ്ങനെ ഒരു സ്ട്രക്ചർ ഉണ്ടല്ലേ, ഓർമ്മയുണ്ടോ? അതിനകത്ത് ഇങ്ങനെയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കാറുണ്ട് അല്ലേ. അതില് നമുക്ക് ചെമ്പരത്തി പൂവിന്റെ ഇത് മാത്രം മതി, ഈ ഒരു പാർട്ട് മാത്രം എടുക്കാം. ഏതൊരു പാർട്ടാണ്? ഈ ഒരു പാർട്ട്. ഓക്കെ, ചെമ്പരത്തി പൂവിന്റെ ഈ ഒരു പാർട്ട് മാത്രം എടുത്താൽ അത് ഫീമെയിൽ ആണ്, ഗൈനീഷ്യോ എന്ന് പറയും. നിങ്ങളത് സെക്ഷൽ റീപ്രൊഡക്ഷൻ ഫ്ലവറിംഗ് പ്ലാന്റിൽ പഠിക്കും. ഈ ഒരു പാർട്ട് മാത്രം എടുത്താൽ മതി അല്ലെ. ഈ ഒരു പാർട്ട് എന്താണ്? ഗൈനീഷ്യമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് തിരിച്ചു പോകാം. ഈ ഒരു പാർട്ട് ഗൈനീഷ്യമാണ്. അതിൽ ഇതാണ് നമ്മുടെ ഓവറി എന്ന് പറയുന്ന ആ അടിയിലിരിക്കുന്ന ഒരു വീർത്ത പോർഷൻ. അപ്പൊ ചെമ്പരത്തി പൂ കണ്ടിട്ടുണ്ടല്ലോ, അതിന്റെ ഓവറിയാണ് അത്. ഈ ഓവറിക്കകത്ത് ആരുണ്ട്? ഓവ്യൂളുകൾ കാണപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഓവറിക്കകത്ത് ആരെ കാണാം നമുക്ക്? ഓവ്യൂള്. ശരി, അപ്പൊ എന്തായിരിക്കും പ്ലാസന്റേഷൻ? ഇതും ഒരു ക്രമീകരണമാണ് അല്ലേ. എന്തിന്റെ ക്രമീകരണം ഇപ്പൊ മനസ്സിലായി കാണും. മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ്, മോഡെന്ന് വെച്ചാൽ രീതി. എന്തിന്റെ രീതി? എന്തിന്റെ ക്രമീകരണ രീതി? മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് എന്തിന്റെയാണ്? ഓവ്യൂൾസ്. എവിടെ? ഇൻസൈഡ് ദി. എവിടെ? മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ഓവ്യൂൾസ് ഇൻസൈഡ് ദി ഓവറി. ഓവറിക്കകത്ത് ഓവ്യൂളുകളുടെ ക്രമീകരണമാണ് പ്ലാസന്റേഷൻ. എല്ലാം കൂടി പ്രശ്നമാവരുത്. ഇലയ്ക്കകത്ത് വെയിൻസിന്റെ ക്രമീകരണം എന്താണ്? വീനേഷൻ. വീനേഷൻ എത്ര തരം?
രണ്ട് തരം, റെറ്റിക്കുലേറ്റും പാരലലും. അല്ലെ, റെറ്റിക്കുലേറ്റിൽ എങ്ങനെയാണ് വെയിൻസ് നെറ്റ്വർക്ക് ആയിട്ടും പാരലലിൽ പേര് തന്നെ ഉണ്ട് പാരലായിട്ടും. ഡൈക്കോട്ട് പ്ലാന്റ്സിന് ഏതാ ഡോക്ടർ റെറ്റിക്കുലേറ്റ്, മോണോകോട്ട് പ്ലാന്റ്സിന് ഏതാ MP മോണോകോട്ടിന് പാരലല്. ശരി, മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ലീസ് എന്താണ് ഫിലോടാക്സി അല്ലെ, മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ലീസ് ഫിലോടാക്സി. അപ്പൊ നമുക്കതറിയാം ആ ഇലകളുടെ ക്രമീകരണം ഫിലോടാക്സി. അത് 3 തരം, ഓൾട്ടർനേറ്റ്, ഓപ്പോസിറ്റ്, വേൾഡ് അല്ലെ. അത് കഴിഞ്ഞ് നമ്മൾ പഠിച്ചത് മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ഇതളുകളാണ്. മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് സെപ്പലുകൾ അല്ലെങ്കിൽ പെറ്റലുകൾ എന്താണ് ഈസ്റ്റിവേഷൻ. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ എന്താ പഠിച്ചത് നെക്സ്റ്റ് മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ഓവ്യൂൾസ് ഇൻസൈഡ് ദി ഓവറി അല്ലെ. ഈ ഓവറിക്കകത്ത് ഓവ്യൂളുകളുടെ ക്രമീകരണമാണ് എന്തെന്ന് പറയുന്നത് പ്ലാസന്റേഷൻ. ഓക്കെ, അപ്പൊ എന്താണ് പ്ലാസന്റേഷൻ? മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ഓവ്യൂൾസ് ഇൻസൈഡ് ദി ഓവറി. ശരി, ഈ പ്ലാസന്റേഷൻ തന്നെ 5 തരത്തിലുണ്ട്. ഓക്കെ, അപ്പൊ പ്ലാസന്റേഷൻ എത്ര തരത്തിലുണ്ട്? മൊത്തം 5 തരം പ്ലാസന്റേഷൻ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ പൂക്കളുടെയും ഓവറി കട്ട് ചെയ്തിട്ട് എന്ത് നോക്കണം? അതിനകത്തുള്ള ഓവ്യൂളിന്റെ ക്രമീകരണം നോക്കണം അല്ലെ. അപ്പൊ പ്ലാസന്റേഷൻ എത്ര തരത്തിലുണ്ട്? 5 തരത്തിലുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ആ 5 തരം പ്ലാസന്റേഷൻ ഒന്ന് പഠിക്കാം. ഈ വരച്ചതെല്ലാം ഓവറിയാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഇപ്പൊ വരച്ചിരിക്കുന്നതെല്ലാം എന്താണ്? ഓവറിയാണ്. ഓവറിക്കുള്ള അല്ലെ അകത്തായിട്ട് എന്തിന്റെ ക്രമീകരണമാണ് പ്ലാസന്റേഷൻ? ഓവ്യൂളുകളുടെ ക്രമീകരണം. ഓവറിക്കകത്തായിട്ട് എന്തിന്റെ ക്രമീകരണമാണ് പ്ലാസന്റേഷൻ? ഓവ്യൂളുകളുടെ ക്രമീകരണം. അതെ, അപ്പൊ ഞാൻ ഈ റെഡ് കളറിലൊക്കെ വരയ്ക്കുന്നത് എന്താണ്? ഓവ്യൂൾസ്. അപ്പൊ ഓവറിക്കകത്ത് ഓവ്യൂളുകളുടെ ക്രമീകരണമാണ് എന്ത്? പ്ലാസന്റേഷൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ പൂവിന്റെയും ഓവറി കട്ട് ചെയ്ത് നോക്കണം. അങ്ങനെ നോക്കുന്ന സമയത്ത് സയന്റിസ്റ്റുകൾ കണ്ടു അല്ലെ, ഓരോ പൂക്കളിലും ഓരോ പ്ലാസന്റേഷൻ ആണ്. ഓക്കെ, അങ്ങനെ ഈ ലോകത്ത് എത്ര പൂ കട്ട് ചെയ്ത് നോക്കിയാലും ഇതിനകത്ത് ഏതെങ്കിലും ഒരു പ്ലാസന്റേഷൻ ആയിരിക്കും അല്ലെ. അപ്പൊ എന്താണ് പ്ലാസന്റേഷൻ? മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ഓവ്യൂൾ. ഇവിടെ ചോദിക്കാൻ നല്ല ഏരിയ ഉള്ള നല്ല ചാൻസ് ഉണ്ട്, കാരണം ഡെഫിനിഷൻ തന്നിട്ട് ഏത് പ്ലാസന്റേഷൻ ആണെന്ന് ചോദിക്കും. അപ്പൊ നമുക്ക് ആദ്യത്തെ നോക്കാം. വരൂ, ആദ്യത്തെ പ്ലാസന്റേഷന്റെ പേര് മാർജിനൽ പ്ലാസന്റേഷൻ. ആ പേര് തന്നെ ഉണ്ടല്ലേ, ആദ്യത്തെ പ്ലാസന്റേഷന്റെ പേര് മാർജിനൽ പ്ലാസന്റേഷൻ. എന്താണ് ഈ മാർജിൻ എന്ന് പറഞ്ഞാല്? മാർജിൻ നമുക്ക് എല്ലാവർക്കും അറിയാം, ബുക്കിന്റെ സൈഡ് അല്ലെ. ബുക്കിന്റെ ഒക്കെ നമ്മൾ നോട്ട് എഴുതുന്നതിനും സൈഡ് വരക്കില്ലേ, അതാണ് മാർജിൻ. അപ്പൊ എന്തായിരിക്കും മാർജിൻ എന്ന് വെച്ചാൽ സൈഡില്. അപ്പൊ ആ ഡെഫിനിഷൻ തന്നെ നോക്കൂ അല്ലെ, ഡയഗ്രാം തന്നെ നോക്കൂ. ഓവറിയുടെ എവിടെയായിട്ടാണ് ഓവ്യൂൾ ഇരിക്കുന്നത്? സൈഡില്. അതുകൊണ്ടാണ് ആ പേര് വന്നത്. അപ്പൊ എന്താണ് പ്ലാസന്റേഷൻ? അറേഞ്ച്മെന്റ് ഓഫ് ഓവ്യൂൾസ് അല്ലെ. എവിടെയാണ്? ഇൻസൈഡ് ദി ഓവറി. അപ്പൊ ഈ ബ്ലാക്ക് കളർ വരച്ചിരിക്കുന്ന ഓവറി ആണ് അല്ലെ, ആ റെഡ് കളർ വരച്ചിരിക്കുന്ന ഓവ്യൂൾ ആണ്. ആ ഓവ്യൂൾ എവിടെ ഇരുന്നാൽ നമ്മൾ ഓവറി കട്ടാക്കി നോക്കുന്ന സമയത്ത് ഓവ്യൂളുകൾ സൈഡിലാണ് ഇരിക്കുന്നതെങ്കിൽ അതിന്റെ പേരാണ് മാർജിനൽ പ്ലാസന്റേഷൻ. ഓക്കെ, അപ്പൊ ഓവ്യൂൾസ് എവിടെ ഇരിക്കുന്നു? ഓവ്യൂൾസ് ആർ അറേഞ്ച്ഡ് ഓൺ ദ റിഡ്ജ് ഓഫ് ദ ഓവറി. എന്താ റിഡ്ജ്? അരുക് അല്ലെങ്കിൽ സൈഡ്. ഓക്കെ, അപ്പോ ഓവ്യൂളുകള് ഓവറിയുടെ സൈഡിൽ ഇരുന്നാൽ അത് ഏത് പ്ലാസന്റേഷൻ ആണ്? മാർജിനൽ പ്ലാസന്റേഷൻ. ഓക്കെ, അപ്പൊ എന്താണ് മാർജിനൽ പ്ലാസന്റേഷൻ? ഇഫ് ഓവ്യൂൾസ് ആർ അറേഞ്ച്ഡ് ഓൺ ദ റിഡ്ജ് ഓഫ് ദ ഓവറി, സൈഡ് ഓഫ് ദ ഓവറി, അതാണ് ഏത് പ്ലാസന്റേഷൻ? മാർജിനൽ പ്ലാസന്റേഷൻ. രണ്ടാമത്തതാണ് ആക്സിയൽ പ്ലാസന്റേഷൻ. എന്താണ് ആക്സിയൽ പ്ലാസന്റേഷൻ? നോക്കൂ, ഇവിടെ ഓവറി 3 അറകളുണ്ട് അല്ലെ, ഒരുപാട് അറകളുണ്ട്. ആ അറകൾക്കകത്താണ് ആരിയിരിക്കുന്നത്? ഓവ്യൂൾ ഇരിക്കുന്നത് അല്ലെ. അപ്പൊ ആക്സിയൽ പ്ലാസന്റേഷനില് ഓവ്യൂൾ എവിടെയാണ് ഇരിക്കുന്നത്? ഓവറിയുടെ അറകൾക്കകത്ത്. വേറെ ഒരു പ്ലാസന്റേഷനും അങ്ങനല്ല. മാർജിനലിൽ ഒരൊറ്റ അറയുള്ളു അല്ലെ, ഇവിടെയും ഒരൊറ്റ അറയുള്ളു. ഇതിനകത്തുള്ള സ്ഥലമാണ് അറ, അവിടെയും ഒരറയേ ഉള്ളൂ.
ഇവിടെയും ഒരറ അല്ലെ. ഇവിടെ ഒരുപാട് അറകളിൽ ഓവ്യൂൾ ഇരിക്കുന്നത് ഒരേ ഒരു പ്ലാസന്റേഷൻ മാത്രമാണ്. അതേത് പ്ലാസന്റേഷൻ ആണ്? ആക്സിയൽ പ്ലാസന്റേഷൻ അല്ലെ. അപ്പൊ എന്താണ് ആക്സിയൽ പ്ലാസന്റേഷൻ? ഇഫ് ദ ഓവ്യൂൾസ് ആർ അറേഞ്ച്ഡ് ഇൻ എ മൾട്ടി. എന്താണ് മൾട്ടി എന്ന് വെച്ചാൽ? ഒരുപാട്. ലോക്കുലാർ, ലോക്കുലാർ, ലോക്യൂൾ, അറ. അപ്പൊ എന്താണ് മൾട്ടി ലോക്കുലാർ? ഒരുപാട് അറകളുള്ള ഓവറി അല്ലെ. അപ്പൊ എന്താണ് ആക്സിയൽ പ്ലാസന്റേഷൻ? ഇഫ് ദ ഓവ്യൂൾസ് ആർ അറേഞ്ച്ഡ് ഇൻ എ മൾട്ടി ലോക്കുലാർ ഓവറി. എന്താണ് മൾട്ടി ലോക്കുലാർ ഓവറി? ഒരുപാട് അറകളുള്ള ഓവറി. അങ്ങനെ അറയ്ക്കകത്താണ് ഓവ്യൂൾ ഇരിക്കുന്നതെങ്കിൽ നോക്കൂ, ഇവിടെ തന്നെ 3 അറകളായി തിരിക്കുന്നു അല്ലെ. ഈ അറയ്ക്കകത്താണ് ആരിയിരിക്കുന്നത്? ഓവ്യൂള്. ഇതും ഏത് പ്ലാസന്റേഷൻ ആണ്? നോക്കൂ, ഇങ്ങനെ ഓവറിയെ 4 അറകളായി തിരിച്ചിട്ട് ഓവ്യൂൾ ഇരിക്കുന്നു. ഇതും ആക്സിയൽ ആണ് അല്ലെ. അല്ലെങ്കിൽ ഓവറിയെ 2 അറകളായി തിരിച്ചിട്ട് ഓവ്യൂൾ ഇരിക്കുന്നു. ഇതും ആക്സിയൽ ആണ്. അറകൾക്കകത്ത് ഓവ്യൂൾ ഇരുന്നാൽ അതാണ് ആക്സിയൽ പ്ലാസന്റേഷൻ അല്ലെ. അപ്പൊ അറകൾക്കകത്ത് ഓവ്യൂൾ ഇരുന്നാൽ ആ പ്ലാസന്റേഷന്റെ പേരാണ് എന്ത്? ആക്സിയൽ പ്ലാസന്റേഷൻ. അത് പഠിക്കാൻ എളുപ്പവഴിയുണ്ട്. ഇങ്ങനെ 3 ആക്സിസ് എടുക്കണം അല്ലെ. എക്സ് ആക്സിസ്, വൈ ആക്സിസ്, ഇസഡ് ആക്സിസ് അല്ലെ. ആ ആക്സിസിനകത്താണ് ആരിയ്ക്കുന്നത്? ആ ആക്സിസിനകത്താണ് നമ്മുടെ ഓവ്യൂളുകൾ ഇരിക്കുന്നത്. അങ്ങനെ ആക്സിസിനകത്തിരുന്നാൽ ആക്സിയൽ പ്ലാസന്റേഷൻ അല്ലെ. സൈഡില് മാർജിനിൽ ഇരുന്നാൽ മാർജിനൽ പ്ലാസന്റേഷൻ. ആരിരുന്നാല് ആരിയ്ക്കുന്ന കാര്യം പറയുന്നേ? ഓവ്യൂളുകളുടെ ക്രമീകരണം അല്ലെ. അപ്പൊ നമ്മൾ പഠിക്കുന്ന ടോപ്പിക്ക് പ്ലാസന്റേഷൻ, മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ഓവ്യൂൾസ് അല്ലെ. പ്ലാസന്റേഷൻ എത്ര തരം? 5 തരം. അതിൽ ആദ്യത്തത് മാർജിനൽ. പേര് തന്നെ ഉണ്ടല്ലേ, മാർജിനൽ മീൻസ് സൈഡിൽ ഇരിക്കുന്നു. രണ്ടാമത്തത് ഓവ്യൂളുകൾ അറകൾക്കകത്തിരുന്നാൽ അതിന്റെ പേരാണ് ആക്സിയൽ പ്ലാസന്റേഷൻ അല്ലെ. മൂന്നാമത്തെ പ്ലാസന്റേഷൻ നോക്കൂ. മൂന്നാമത്തെ പ്ലാസന്റേഷനില് ഓവ്യൂൾ എവിടെയാ കാണുന്നത്? ഓവ്യൂള് ഓവറിയുടെ സെന്ററിലായിട്ടിരിക്കുന്നു അല്ലെ. ഓവ്യൂള് ഓവറിയുടെ എവിടെയായിട്ടിരിക്കുന്നു? സെന്ററിലായിട്ടിരിക്കുന്നു. അത് ഫ്രീ ആയിട്ട്. അതുകൊണ്ട് ആ പ്ലാസന്റേഷന്റെ പേരെന്താണ്? ഫ്രീ സെൻട്രൽ പ്ലാസന്റേഷൻ. അപ്പൊ 3 പേര് പഠിക്കാനും എളുപ്പമാണ്. ഞാൻ പറഞ്ഞ രീതി പഠിക്കുക. മാർജിൻ സൈഡ്, ആക്സിയൽ ആക്സിസ് അല്ലെ, എക്സ് ആക്സിസ്, വൈ ആക്സിസ്, ഇസഡ് ആക്സിസ് അല്ലെ. മൂന്നാമത്തത് ഫ്രീ സെൻട്രൽ. അപ്പൊ എങ്ങനെ പഠിക്കണം? ഇഫ് ദ ഓവ്യൂൾസ് ആർ അല്ലെ എവിടെ ഇരിക്കുന്നു? സെന്ററിൽ, അറേഞ്ച്ഡ് ഓൺ ദ സെൻട്രൽ ആക്സിസ് അല്ലെ, വിത്തൗട്ട് വാള്, വിത്തൗട്ട് ക്രോസ് വാൾ, വിത്തൗട്ട് ക്രോസ് വാൾ. ഇങ്ങനെ കുറുകെ വരകളില്ല. ഇങ്ങനെ കുറുകെ വരകൾ വന്നാൽ അത് ഏത് പ്ലാസന്റേഷൻ ആകും? ഒന്ന് ആലോചിച്ച് പറഞ്ഞേ. അങ്ങനെ കുറുകെ വരകൾ വന്നാൽ അത് ആക്സിയൽ പ്ലാസന്റേഷൻ ആകും അല്ലെ. അപ്പൊ എന്തില്ല? ഇങ്ങനെ കുറുകെ വരകളില്ല അല്ലെ. പിന്നെ എന്താ? ഓവ്യൂളുകൾ കുറുകെ വരകളില്ലാതെ എവിടെ ഇരിക്കുന്നു? ഇതുപോലെ നടുക്കിരിക്കുന്നു. അതാണ് ഏത് പ്ലാസന്റേഷൻ? ഫ്രീ സെൻട്രൽ പ്ലാസന്റേഷൻ. ഓക്കെ, അടുത്ത ഒരു പ്ലാസന്റേഷൻ ആണ് അല്ലെ, നാലാമത്തെ നമ്മുടെ പ്ലാസന്റേഷൻ. ആ പ്ലാസന്റേഷന്റെ പേര് പരൈറ്റൽ പ്ലാസന്റേഷൻ അല്ലെ. അപ്പൊ അടുത്ത പ്ലാസന്റേഷന്റെ പേരെന്താണ്? പരൈറ്റൽ പ്ലാസന്റേഷൻ. അവിടെ നോക്കൂ, ഓവ്യൂളുകൾ എവിടെയാണ് ഇരിക്കുന്നത്? ഓവ്യൂൾസ് ആർ അറേഞ്ച്ഡ് ഓൺ ദ ഇന്നർ വാൾ ഓഫ് ദ ഓവറി. നോക്കൂ, ആ ഡയഗ്രത്തിൽ തന്നെ നോക്കൂ. ഇവിടെ ഓവറിക്ക് 2 ഭിത്തിയുണ്ട്, 1, 2. അതില് ഈ ചുവന്ന കളറിൽ ഇരിക്കുന്ന ഓവ്യൂളുകള് എവിടെയാണ് ഇരിക്കുന്നത്? ഓവറിയുടെ അകത്തുള്ള ഭിത്തിയിൽ, ഇന്നർ വാളില്. അപ്പോ ഓവ്യൂൾസ് ആർ അറേഞ്ച്ഡ് ഓൺ ദ ഇന്നർ വാൾ ഓഫ് ദ ഓവറി. ഓക്കെ, ഓവ്യൂൾസ് ആർ അറേഞ്ച്ഡ് ഓൺ ദ ഇന്നർ വാൾ ഓഫ് ദ ഓവറി. അതാണ് ഏത് പ്ലാസന്റേഷൻ? പരൈറ്റൽ പ്ലാസന്റേഷൻ. അപ്പൊ മാർജിനിൽ ഇരുന്നാൽ മാർജിനൽ, ആക്സിസിനകത്തിരുന്നാൽ അല്ലെങ്കിൽ
ഒരുപാട് അറകൾക്കകത്തിരുന്നാൽ ഏതാണ്? ആക്സിയൽ പ്ലാസന്റേഷൻ. ഫ്രീ ആയിട്ട് നടുക്കിരുന്നാൽ ഫ്രീ സെൻട്രൽ പ്ലാസന്റേഷൻ. ഇന്നർ വാള് അല്ലെങ്കിൽ അകത്ത ഭിത്തിയിൽ ഇരുന്നാൽ ഏതാണ്? പരേറ്റൽ പ്ലാസന്റേഷൻ. അടുത്തത് കാണുമ്പോഴേ അറിയാം, ഓവ്യൂള്. ഇവിടെ മാത്രം ഒരു ഓവ്യൂളേ ഉള്ളൂ. ഓക്കെ, ഈ പ്ലാസന്റേഷനിൽ ഒരൊറ്റ ഓവ്യൂളേ ഉള്ളൂ. ആ ഓവ്യൂൾ എവിടെയാണ് ഇരിക്കുന്നത്? ഏറ്റവും അടിയിൽ അല്ലേ? ആ പ്ലാസന്റേഷന്റെ പേരാണ് ബേസൽ പ്ലാസന്റേഷൻ. അപ്പൊ അവിടുന്ന് രണ്ട് ചോദ്യം വരാം. ഈ ഒരു പ്ലാസന്റേഷനിൽ എത്ര ഓവ്യൂളെ കാണപ്പെടൂ? ഒരൊറ്റ ഓവ്യൂള്. അപ്പൊ എന്താണ് ബേസൽ പ്ലാസന്റേഷൻ? സിംഗിൾ ഓവ്യൂള്. ഒരൊറ്റ ഓവ്യൂളേ ഉള്ളൂ അല്ലെ? സിംഗിൾ ഓവ്യൂള് സീൻ ഓൺ ദ ബേസ് ഓഫ് ദ ഓവറി. ഓവറിയുടെ ഏറ്റവും ബേസില്, ഓവറിയുടെ ഏറ്റവും അടിയിലായിട്ടാണ് ഓവ്യൂൾ ഇരിക്കുന്നത് എങ്കിൽ അതിന്റെ പേരാണ് ബേസൽ പ്ലാസന്റേഷൻ. അപ്പൊ എത്ര തരം പ്ലാസന്റേഷൻ ഉണ്ട്? 5 തരം. സൈഡിൽ ഇരുന്നാൽ, സൈഡിന് പകരം ഈ വാക്കൊന്ന് പഠിച്ചേക്കണേ, റിഡ്ജിൽ ഇരുന്നാൽ മാർജിനൽ. മൾട്ടി ലോക്കുലാർ ഓവറി, ഒരുപാട് അറയ്ക്കകത്തിരുന്നാൽ ആക്സിയൽ പ്ലാസന്റേഷൻ. ഫ്രീ ആയിട്ട് സെന്ററിൽ ഇരുന്നാൽ ഫ്രീ സെൻട്രൽ പ്ലാസന്റേഷൻ അല്ലെ? അകത്ത ഭിത്തിയിൽ ഇരുന്നാൽ പരേറ്റൽ പ്ലാസന്റേഷൻ. ബേസിൽ ഇരുന്നാൽ ബേസൽ പ്ലാസന്റേഷൻ. അപ്പൊ നമ്മൾ എത്ര ടോപ്പിക്കാ പഠിച്ചത്? മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് വെയിൻസ്, വീനേഷൻ. മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ലീവ്സ്, ഫിലോടാക്സി. മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് സെപ്പൽ ഓർ പെറ്റൽ, ഈസ്റ്റിവേഷൻ. മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ഓവ്യൂൾസ്, പ്ലാസന്റേഷൻ. ഓക്കെ, അപ്പൊ മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ഓവ്യൂൾസ് കാൾഡ് പ്ലാസന്റേഷൻ. എത്ര തരം പ്ലാസന്റേഷൻ ഉണ്ട്? 5 തരം. അതിൽ ആദ്യത്തെ ഏതാണ്? മാർജിനൽ പ്ലാസന്റേഷൻ. If ovules are arranged on the ridge of the ovary അല്ലെങ്കിൽ side of the ovary, marginal. If the ovules are arranged on a multilocular ovary, ഒരുപാട് അറകളുള്ള ഓവറി, ഏതാണ്? ആക്സിയൽ പ്ലാസന്റേഷൻ. 3. If the ovules are arranged on the central axis without കുറുകെ വരകൾ അല്ലെ? വിത്തൗട്ട് ക്രോസ് വാൾ, അതേതാണ്? ഫ്രീ സെൻട്രൽ പ്ലാസന്റേഷൻ. If the ovules are arranged on the അകത്ത ഭിത്തി, ഇന്നർ വാള്, അതേതാണ്? പരേറ്റല്. ലാസ്റ്റ്, if the ovules are arranged on the base of the ovary, ഓവ്യൂൾസ് അല്ല, അവിടെ മാത്രം സിംഗിൾ ഓവ്യൂള്, ബാക്കി എല്ലായിടത്തും ഒരുപാട് ഓവ്യൂളുകൾ ഉണ്ട് അല്ലെ? അപ്പൊ ഓവറിക്കകത്ത് ഓവ്യൂളുകളുടെ ക്രമീകരണമാണ് പ്ലാസന്റേഷൻ. എത്ര തരം? 5 തരം. ഇനി നമുക്ക് പഠിക്കാനുള്ള നമ്മുടെ വെല്ലുവിളി എക്സാമ്പിൾ പഠിക്കുന്നതാണല്ലേ, നമുക്ക് അതുകൂടെ പഠിക്കാം. ഇപ്പോൾ മാർജിനൽ പ്ലാസന്റേഷൻ എക്സാമ്പിള് പീയും ബീൻസും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പഠിക്കാൻ വലിയ പ്രയാസമില്ല. കാരണം നമ്മൾ പയറ് പിളർന്നു നോക്കുന്നത് പോലെ അല്ലെങ്കിൽ ബീൻസ് ഒക്കെ നമ്മൾ പിളർന്നു നോക്കുമ്പോൾ എങ്ങനെയാ ഇരിക്കാറ്? അത് മാർജിനൽ പ്ലാസന്റേഷൻ ആണ് അല്ലെ? അപ്പൊ പയറും ബീൻസും ഏത് പ്ലാസന്റേഷൻ ആണ്? അത് മാർജിനൽ പ്ലാസന്റേഷൻ ആണ്. 2. ആക്സിയൽ പ്ലാസന്റേഷൻ എക്സാമ്പിള് ടൊമാറ്റോ, ലെമൺ, ചൈന റോസ്. ഈ ചൈന റോസ് ഇപ്പൊ തന്നെ രണ്ടിടത്ത് വന്നല്ലേ? ഒന്ന്, ചൈന റോസിന് ഏത് ഫില്ലോടാക്സി? ഓൾട്ടർനേറ്റ് ഫില്ലോടാക്സി. 2, ചൈന റോസിന് ഏത് എസ്റ്റിവേഷൻ? ട്വിസ്റ്റഡ് എസ്റ്റിവേഷൻ അല്ലെ? 3, ചൈന റോസിന് ഏത് പ്ലാസന്റേഷൻ? ആക്സിയൽ പ്ലാസന്റേഷൻ. നിങ്ങൾ തക്കാളിയൊക്കെ നമുക്ക് ആ തക്കാളിയുടെ ഫ്രൂട്ട് കട്ട് ചെയ്യുന്ന ചിന്തിച്ചാലും മതി. ആ തക്കാളിയുടെ ഫ്രൂട്ട് ഒക്കെ കട്ട് ചെയ്യുമ്പോൾ അറയ്ക്കകത്ത് വിത്തിരിക്കില്ലേ? ആ വിത്തിരിക്കുന്നത് പോലെ ഉള്ളൂ അല്ലെ എന്ത്? ഓവ്യൂൾ ഇരിക്കുന്നത്. അല്ലെങ്കിൽ നാരങ്ങ കട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇങ്ങനെയാണ് അതിനകത്ത് വിത്തിരിക്കുന്നത്. നിങ്ങൾ ആ വിത്തിന് പകരം മനസ്സിൽ ഓവ്യൂൾ കണ്ടാൽ മതി അല്ലെ? അപ്പൊ ടൊമാറ്റോ, ലെമൺ, ചൈന റോസ്, TLC. ടൊമാറ്റോ, ലെമൺ, ചൈന റോസ് ഏത് പ്ലാസന്റേഷൻ ആണ്? ആക്സിയൽ പ്ലാസന്റേഷൻ ആണ് അല്ലെ? ഫ്രീ സെൻട്രൽ പ്ലാസന്റേഷൻ എക്സാമ്പിള് 2 ചെടികളാണ്. ഒന്ന് ഡയാന്തസ് എന്ന് പറയുന്ന ഒരു ചെടിയും 2
പ്രൈം റോസ് അല്ലെ പ്രിം റോസ് എന്ന് പറയുന്ന മറ്റൊരു ചെടിയും. നിങ്ങൾ പഠിക്കേണ്ടത് DP ഫ്രീ എന്ന് പഠിക്കുക. ഓക്കെ, നിങ്ങൾ എങ്ങനെ പഠിക്കണം? DP ഫ്രീ. നമുക്ക് വാട്സപ്പിന്റെ ഒക്കെ നമ്മൾ DP ഇടാറുണ്ട് അല്ലേ? ആ DPക്ക് നമുക്ക് പൈസ ഒന്നും കൊടുക്കണ്ട. ഓക്കെ, അപ്പൊ നിങ്ങൾ എങ്ങനെ പഠിക്കണം? DP ഫ്രീ അല്ലെ? അപ്പൊ മാർജിനൽ കാണുമ്പോഴേ നിങ്ങൾക്ക് അറിയാം പയറും ബീൻസും ആണ്. അപ്പൊ മാർജിനൽ പ്ലാസന്റേഷൻ എക്സാമ്പിള് പയറ്, ബീൻസ്. ഓക്കെ, ആക്സിയൽ പ്ലാസന്റേഷൻ എന്ന് വെച്ചാല് നമ്മുടെ നാരങ്ങ കണ്ടിക്കുന്ന പോലെ ഉള്ളൂ. ലെമൺ അല്ലെ, അല്ലെങ്കിൽ ടൊമാറ്റോ, അല്ലെങ്കിൽ ചെമ്പരത്തിയുടെ ഓവറി, ചൈന റോസ്. ഓക്കെ, ഫ്രീ സെൻട്രൽ പ്ലാസന്റേഷൻ പഠിക്കേണ്ടത് DP ഫ്രീ. അപ്പൊ രണ്ട് എക്സാമ്പിൾ ഡി ഡയാന്തസ്, രണ്ട് പ്രൈം റോസ്. DP ഫ്രീ. വാട്സപ്പ് DP ഫ്രീ, പൈസ കൊടുക്കണ്ട. ഓക്കെ, അടുത്തത് ഏതാണ്? പരേറ്റൽ പ്ലാസന്റേഷൻ. പരേറ്റൽ പ്ലാസന്റേഷൻ എക്സാമ്പിള് മസ്റ്റാർഡ്, കടുക്, ആർജിമോൺ എന്ന് പറയുന്ന മറ്റൊരു ചെടി. നിങ്ങൾ ഈ എക്സാമ്പിൾ തന്നെ പഠിക്കണേ. ഓക്കെ, അപ്പൊ മസ്റ്റാർഡ്, ആർജിമോൺ ഏത് പ്ലാസന്റേഷൻ ആണ്? പരേറ്റൽ പ്ലാസന്റേഷൻ ആണ്. മസ്റ്റാർഡും ആർജിമോണും. ഓക്കെ, അപ്പൊ ഇവിടുന്ന് ചോദിക്കാൻ സാധ്യത ഡെഫിനിഷൻ തന്നിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പൊ മസ്റ്റാർഡും ആർജിമോണും. നിങ്ങൾ മാപ്പ് എന്ന് പഠിക്കണം. മാപ്പ് അല്ലെ, മാപ്പ്, MAP. മസ്റ്റാർഡ്, ആർജിമോൺ, പരേറ്റൽ പ്ലാസന്റേഷൻ. ഓക്കെ, അപ്പൊ മസ്റ്റാർഡും ആർജിമോണും ഏത് പ്ലാസന്റേഷൻ ആണ്? പരേറ്റൽ പ്ലാസന്റേഷൻ ആണ്. DP ഫ്രീ. DP ഫ്രീ. ഡയാന്തസും പ്രൈം റോസും ഏത് പ്ലാസന്റേഷൻ ആണ്? ഫ്രീ സെൻട്രൽ പ്ലാസന്റേഷൻ ആണ്. TLC, ടൊമാറ്റോ, ലെമൺ, ചൈന റോസ് ആക്സിയൽ പ്ലാസന്റേഷൻ ആണ് അല്ലെ? അടുത്തത് മാർജിനൽ പ്ലാസന്റേഷൻ എക്സാമ്പിള് പയറും ബീൻസും. ഓക്കെ, ലാസ്റ്റത്തെ ഏതാ? ബേസൽ പ്ലാസന്റേഷൻ അല്ലെ? ബേസൽ പ്ലാസന്റേഷൻ എക്സാമ്പിള് സൺഫ്ലവർ, സൂര്യകാന്തി. ഓക്കെ, അതുപോലെ തന്നെ മാരിഗോൾഡ്, ജമന്തി അല്ലെ? അപ്പൊ എന്താണ്? സൺഫ്ലവർ, മാരിഗോൾഡ്, ജമന്തി. അപ്പൊ സൂര്യകാന്തിയും മാരിഗോൾഡും ഏത് പ്ലാസന്റേഷൻ ആണ്? ബേസൽ പ്ലാസന്റേഷൻ. നിങ്ങൾ പഠിച്ച ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കല്യാണങ്ങളൊക്കെ അല്ലേ? അതില് ബസ്സിൽ വെച്ച് ഒരു കല്യാണം നടന്നു അല്ലെ? ഒരു കണ്ടക്ടർ, ഒരു ഡ്രൈവർ തമ്മിലുള്ള കല്യാണം അല്ലെ? ആരാണ് ആ പെണ്ണിന്റെ പേര്? സൂര്യ. അപ്പൊ ബസ്സിൽ വെച്ച് ആരെ മാരി ചെയ്തു? സൂര്യയെ മാരി ചെയ്തു. ബസ്, ബേസൽ. സൂര്യ, സൂര്യകാന്തി. മാരി, മാരിഗോൾഡ്. അപ്പൊ ബേസൽ പ്ലാസന്റേഷൻ എക്സാമ്പിള് ബസ്സിൽ വെച്ച് സൂര്യ മാരി ചെയ്തു അല്ലെ? ബേസൽ പ്ലാസന്റേഷൻ സൂര്യകാന്തിയും മാരിഗോൾഡ്, ജമന്തിയും. DP ഫ്രീ. ഡയാന്തസ്, പ്രൈം റോസ് എന്താണ്? ഫ്രീ സെൻട്രൽ പ്ലാസന്റേഷൻ. മാപ്പ്, മസ്റ്റാർഡ്, ആർജിമോൺ എന്താണത്? മാപ്പ് അല്ലെ? പരേറ്റൽ പ്ലാസന്റേഷൻ. ടൊമാറ്റോ, ലെമൺ, ചൈന റോസ് എന്താണ്? TLC ഏതാണ്? ആക്സിയൽ പ്ലാസന്റേഷൻ. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങളുടെ പ്ലാസന്റേഷന്റെ നോട്ട് കിടക്കുന്നത്. ശരി, നമുക്കിനി ക്വസ്റ്റ്യനോട്ട് പോകാം. ആക്സിയൽ പ്ലാസന്റേഷൻ കാണപ്പെടുന്ന ചെടി അല്ലെ? നമുക്കറിയാം TLC എന്നാണ് ഞാൻ തന്ന കോഡ്. ടൊമാറ്റോ, ലെമൺ, ചൈന റോസ്. ഈ ലെമണിന് പകരം ചിലപ്പോൾ സിട്രസ് എന്ന് തരും കേട്ടോ, നാരകം. ഓക്കെ, അല്ലെ ഓറഞ്ച് എന്നൊക്കെ തന്നാലും കറക്റ്റ് ആട്ടോ. ഓറഞ്ചിനും ഒക്കെ ഈ പ്ലാസന്റേഷനാണ്, നാരകം, ഓറഞ്ച് ഒക്കെ. ഓക്കെ, അപ്പൊ പയറാണ്. നമുക്കറിയാം പയറല്ല, പയറും ബീൻസും ഏത് പ്ലാസന്റേഷൻ ആണ്? മാർജിനൽ പ്ലാസന്റേഷൻ. മസ്റ്റാർഡും ആർജിമോണും ഏത് പ്ലാസന്റേഷൻ ആണ്? P, മാപ്പ്, പരേറ്റൽ പ്ലാസന്റേഷൻ. സൺഫ്ലവർ, സൂര്യ, ബസ്സിൽ വെച്ച് കല്യാണം കഴിച്ച പെൺകുട്ടി അല്ലേ? അപ്പൊ ഇത് ബേസൽ പ്ലാസന്റേഷൻ. ഓക്കെ, ടൊമാറ്റോ TLC. അപ്പൊ ടൊമാറ്റോ ആണ് ഏത് പ്ലാസന്റേഷൻ എക്സാമ്പിള്? നമ്മുടെ ആക്സിയൽ പ്ലാസന്റേഷന് എക്സാമ്പിള്. ഓക്കെ, ശരി. അടുത്ത ടോപ്പിക്ക് ക്വസ്റ്റ്യൻ, മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ഫ്ലവർ കാൾഡ്. അതായത് അറേഞ്ച്മെന്റ് ഓഫ് ഫ്ലവർ, അറേഞ്ച്മെന്റ് ഓഫ് പൂക്കളുടെ ക്രമീകരണമാണ് ഡാഷ്. നിങ്ങൾ ചാടിക്കേറി ഈസ്റ്റിവേഷൻ ആൻസർ കൊടുക്കല്ലേ. വെയിറ്റ്, ആ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ നോക്കൂ. മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് പൂക്കൾ
എന്താ ഇവിടെ ചോദിച്ചേക്കുന്നത്? പൂക്കളുടെ ക്രമീകരണമാണ് ഡാഷ് അല്ലെ. നമ്മൾ എത്ര ക്രമീകരണം പഠിച്ചെന്ന് നോക്കാം നമുക്ക്. മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് വെയിൻസ് ആൻഡ് വെയിൻലെറ്റ്സ് എന്തായിരുന്നു? വീനേഷൻ. 2 മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ഇലകൾ എന്തായിരുന്നു? ഫിലോടാക്സി. 3 മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് സെപ്പൽ ഓർ പെറ്റല് എന്തായിരുന്നു? ഈസ്റ്റിവേഷൻ. ഓക്കെ. 4 മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ഓവ്യൂൾസ് എന്തായിരുന്നു? പ്ലാസന്റേഷൻ. എന്നാൽ ഇതൊന്നുമല്ല ഇവിടെ ചോദിച്ചേക്കുന്ന അല്ലേ. മോഡ് ഓഫ് അറേഞ്ച്മെന്റ് വെയിൻസ് അല്ല, ലീഫ് അല്ല, എതളുകളല്ല, ഓവ്യൂളുകളല്ല. പിന്നെ ചോദിച്ചേക്കുന്നത് മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ഫ്ലവേഴ്സ് എന്നാണ്. നമുക്ക് നോക്കാം. മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ഓവ്യൂള് കാൾഡ് പ്ലാസന്റേഷൻ, അതല്ല. മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ലീഫ് ആണ് ഫിലോടാക്സി, അതുമല്ല. മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് സെപ്പൽ ഓർ പെറ്റൽ ഈസ്റ്റിവേഷൻ ആണ്, അപ്പൊ അതുമല്ലല്ലോ. അപ്പൊ ആൻസർ ചെയ്ത് പോയി ഇൻഫ്ലോറസെൻസ് അല്ലേ. അപ്പൊ നമ്മള് ടെക്സ്റ്റിനകത്ത് നമ്മുടെ സിലബസിൽ എടുത്തു പറയുന്നുണ്ട് ഇൻഫ്ലോറസെൻസ് എന്ന് കൊടുത്തിട്ട് റെസിമോസ് ആൻഡ് സൈമോസ് അല്ലേ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്? ഇൻഫ്ലോറസെൻസ് എന്നാൽ എന്ത്, അത് 2 തരം, അത് പഠിക്കാനുണ്ട്. അപ്പൊ നമ്മുടെ ടോപ്പിക്കിന്റെ പേര് ഇൻഫ്ലോറസെൻസ് അല്ലേ. എന്താണ് ഇൻഫ്ലോറസെൻസ്? മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ഫ്ലവർ. ഓക്കെ. അപ്പൊ ഇൻഫ്ലോറസെൻസ് മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ഫ്ലവർ. ഇൻഫ്ലോറസെൻസ് 2 തരം. ഒന്ന് റെസിമോസ് ഇൻഫ്ലോറസെൻസും 2 സൈമോസ് ഇൻഫ്ലോറസെൻസും. അപ്പൊ എന്താണ് ഇൻഫ്ലോറസെൻസ്? ഒരു കമ്പിനകത്ത് പൂക്കളുടെ ക്രമീകരണമാണ് ഇൻഫ്ലോറസെൻസ്. കേക്കൂ, കമ്പിനകത്ത് പൂക്കളുടെ ക്രമീകരണം. കേക്കൂ, കമ്പിനകത്ത് ഇലകളുടെ ക്രമീകരണം എന്താണ്? ഫിലോടാക്സി അല്ലെ. കമ്പിനകത്ത് ഇലകളുടെ ക്രമീകരണം ഫിലോടാക്സി. ഇലയ്ക്കകത്ത് വെയിൻസിന്റെ ക്രമീകരണം വീനേഷൻ അല്ലെ. പൂവിനകത്ത് ഇതളുകളുടെ ക്രമീകരണം ഈസ്റ്റിവേഷൻ. ഓക്കെ. അപ്പൊ പൂവിനകത്ത് ഇതളുകളുടെ ക്രമീകരണം ഈസ്റ്റിവേഷൻ. ഓക്കെ. അതുപോലെ കമ്പിനകത്ത് ഇലകൾ പോലെ കമ്പിനകത്ത് പൂക്കളുടെ ക്രമീകരണമാണ് എന്തെന്ന് പറയുന്നത്? നമ്മുടെ ഇൻഫ്ലോറസെൻസ്. അപ്പൊ എന്താണ് ഇൻഫ്ലോറസെൻസ്? കമ്പിനകത്ത് പൂക്കളുടെ ക്രമീകരണം. ഓക്കെ. കമ്പിനകത്ത് പൂക്കളുടെ ക്രമീകരണമാണ് ഇൻഫ്ലോറസെൻസ്. അപ്പൊ ഞാനൊരു കമ്പ് വരച്ചു, അതിന്റെ 2 വശങ്ങളിലായിട്ട് പൂക്കൾ ഇരിക്കുന്നു. ഈ ഇൻഫ്ലോറസെൻസിന്റെ പേരാണ് റെസിമോസ് ഇൻഫ്ലോറസെൻസ് അല്ലെ. അപ്പൊ എന്താണ് റെസിമോസ് ഇൻഫ്ലോറസെൻസ്? മെയിൻ ആക്സിസ് കണ്ടിന്യൂസ് ടു ഗ്രോ. ആ പൂ പിടിക്കുന്ന കമ്പില്ലേ, ആ പൂ പിടിക്കുന്ന കമ്പ് വളർന്നുകൊണ്ടേയിരിക്കും. ആ പൂ പിടിക്കുന്ന കമ്പ് വളർന്നുകൊണ്ടേയിരിക്കും. ആൻഡ് ഫ്ലവേഴ്സ് ആർ അറേഞ്ച്ഡ് ലാറ്ററലി. എന്താ ലാറ്ററൽ എന്ന് വെച്ചാൽ? വശങ്ങളിൽ. അപ്പൊ എന്താണ് റെസിമോസ് ഇൻഫ്ലോറസെൻസ്? മെയിൻ ആക്സിസ് കണ്ടിന്യൂസ് ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നു, പൂക്കൾ വശങ്ങളിൽ പിടിച്ചു പോകുന്നു. നിങ്ങൾക്കറിയാം, ദാണ്ടേ ഈ പൂ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഏതാണ്? കണിക്കൊന്നയുടെ പൂവ് അല്ലെ. ഒരു തണ്ടിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും, പൂക്കൾ ഇങ്ങനെ 2 സൈഡിൽ പിടിച്ചു പോകും അല്ലെ. ഈ ഇൻഫ്ലോറസെൻസ് ആണ് ഏത്? റെസിമോസ് ഇൻഫ്ലോറസെൻസ്. അപ്പൊ കമ്പിനകത്ത് ഇലകളുടെ ക്രമീകരണം എന്തായിരുന്നു? ഫിലോടാക്സി. എങ്കിൽ ഇപ്പോൾ എന്താ പഠിക്കുന്നത്? കമ്പിനകത്ത് പൂക്കളുടെ ക്രമീകരണം. എന്താണ് കമ്പിനകത്ത് പൂക്കളുടെ ക്രമീകരണം? ഇൻഫ്ലോറസെൻസ്. ഇൻഫ്ലോറസെൻസ് എത്ര തരത്തിലുണ്ട്? 2 തരത്തിൽ. ഒന്ന് റെസിമോസ്, 2 സൈമോസ്. എന്താണ് റെസിമോസ്? പൂ പിടിക്കുന്ന കമ്പ് വളർന്നുകൊണ്ടേയിരിക്കുന്നു, പൂക്കൾ വശങ്ങളിൽ പിടിച്ചു പോകുന്നു അല്ലെ. മെയിൻ ആക്സിസ് കണ്ടിന്യൂസ് ടു ഗ്രോ. പൂ പിടിക്കുന്ന തണ്ട് വളർന്നുകൊണ്ടേയിരിക്കുന്നു, പൂക്കൾ വശങ്ങളിൽ പിടിച്ചു പോകുന്നു. ഈ ഇൻഫ്ലോറസെൻസ് ആണ് എന്ത്? റെസിമോസ് ഇൻഫ്ലോറസെൻസ്.
രണ്ട് ഏതാ നോക്കൂ, സൈമോസ് ഇൻഫ്ലോറസൻസ്. അവിടെ റെസിമോസ് പോലെ മെയിൻ ആക്സിസ് വളർന്നുകൊണ്ടേ ഇരിക്കില്ല. ഓക്കെ, അവിടെ മെയിൻ ആക്സിസ് അങ്ങനെ വളർന്നുകൊണ്ടിരിക്കില്ല. മെയിൻ ആക്സിസിന്റെ അറ്റത്ത്, ഇതാണ് നമ്മുടെ മെയിൻ ആക്സിസ്, ഈ മെയിൻ ആക്സിസിന്റെ അറ്റത്ത് ഒരു പൂവങ്ങ് പിടിക്കും. ഇവിടെ മെയിൻ ആക്സിസ് വളർന്നിട്ട് അതിന്റെ സൈഡിലാണ് പൂക്കൾ പിടിച്ചു പിടിച്ചു പോകുന്നത്, അല്ലെ? ടിപ്പിൽ ഫ്ലവർ ഇല്ല. റെസിമോസില് there is no flower on the tip. എന്നാൽ സൈമോസിൽ അങ്ങനെ അല്ല. ഒരു മെയിൻ ആക്സിസ് വന്നാൽ ആ മെയിൻ ആക്സിസിന്റെ അറ്റത്തങ്ങ് എന്ത് പിടിക്കുന്നു? ഇതുപോലെ പൂക്കൾ പിടിക്കുന്നു, അല്ലേ? കണ്ടോ, ഈ മെയിൻ ആക്സിസിന്റെ എവിടെ പിടിച്ചു നിൽക്കുന്നു പൂക്കൾ? അറ്റത്ത്, ടിപ്പില്. അപ്പൊ എന്താണ് സൈമോസ് ഇൻഫ്ലോറസൻസ്? മെയിൻ ആക്സിസിന്റെ അറ്റത്ത് പൂ പിടിച്ചാൽ അതാണ് ഏത് ഇൻഫ്ലോറസൻസ്? സൈമോസ് ഇൻഫ്ലോറസൻസ്. അപ്പൊ ഇൻഫ്ലോറസൻസ് എത്ര തരം? രണ്ട് തരം. എന്താണ് ഇൻഫ്ലോറസൻസ്? കമ്പിനകത്ത് പൂക്കളുടെ ക്രമീകരണമാണ് എന്തെന്ന് പറയുന്നത്? ഇൻഫ്ലോറസൻസ് എന്ന് പറയുന്നത്, അല്ലെ? ഒരു മെയിൻ ആക്സിസ് ഇതുപോലെ വളർന്നുകൊണ്ടേയിരിക്കുന്നു, ഇങ്ങനെ. എന്നിട്ട് അതിന്റെ വശങ്ങളില് പൂ പിടിച്ച് പിടിച്ച് ഇങ്ങനെ പോയാൽ ആ ഇൻഫ്ലോറസൻസിനെയാണ് നമ്മൾ എന്ത് പറയാറ്? റെസിമോസ് ഇൻഫ്ലോറസൻസ് എന്ന് പറയാറ്. അപ്പൊ എന്താണ് റെസിമോസ് ഇൻഫ്ലോറസൻസ്? മെയിൻ ആക്സിസ് വളർന്നുകൊണ്ടേയിരിക്കുന്നു, പൂക്കൾ സൈഡിൽ പിടിച്ചു പിടിച്ചു പോകുന്നു. എന്താണ് സൈമോസ് ഇൻഫ്ലോറസൻസ്? മെയിൻ ആക്സിസിന്റെ ടിപ്പില് ഒരു ഫ്ലവർ വരുന്നു. അപ്പൊ ഡെഫിനിഷനും മനസ്സിലായല്ലോ. റെസിമോസിന്റെ ഡെഫിനിഷൻ: മെയിൻ ആക്സിസ് കണ്ടിന്യൂസ് ടു ഗ്രോ ആൻഡ് ഫ്ലവേഴ്സ് ആർ അറേഞ്ച്ഡ് ലാറ്ററലി. എന്നാൽ ഇവിടെ എങ്ങനെ പറയണം? മെയിൻ ആക്സിസ്, പ്രധാനപ്പെട്ട കമ്പ്, ടെർമിനേറ്റ്സ്, അവസാനിക്കുന്നു, അല്ലെ? സൈമോസിൽ എന്താ സംഭവിക്കുന്നത്? മെയിൻ ആക്സിസ് അല്ലെ ആ കമ്പിന്റെ അറ്റം, ടെർമിനേറ്റ്സ്, അവസാനിക്കുന്നു. എന്തിലാണ് അവസാനിക്കുന്നത്? ടെർമിനേറ്റ്സിന്റെ ഫ്ലവർ, ഒരു പൂവിൽ അവസാനിക്കുന്നു, അല്ലെ? അപ്പൊ എന്താണ് സൈമോസ് ഇൻഫ്ലോറസൻസ്? മെയിൻ ആക്സിസ് ഒരു പൂവിൽ അവസാനിച്ചാൽ അതാണ് ഏത് ഇൻഫ്ലോറസൻസ്? സൈമോസ് ഇൻഫ്ലോറസൻസ്. അപ്പൊ മെയിൻ ആക്സിസ് വളർന്നിട്ട് പൂക്കൾ വശങ്ങളിൽ പിടിച്ചാൽ റെസിമോസ്, മെയിൻ ആക്സിസിന്റെ ടിപ്പിൽ പൂ പിടിച്ചാൽ സൈമോസ്. ഇനി കേൾക്കണേ, റെസിമോസിൽ പൂക്കളുടെ അറേഞ്ച്മെന്റിനെ അക്രോപെറ്റൽ അറേഞ്ച്മെന്റ് എന്ന് വിളിക്കാറുണ്ട്. അപ്പൊ റെസിമോസില് പൂക്കളുടെ അറേഞ്ച്മെന്റ് എങ്ങനെയാണ്? അക്രോപെറ്റൽ. എന്താണ് അക്രോപെറ്റൽ? നോക്കൂ, റെസിമോസില് നമ്മൾ താഴെ നോക്കാമെങ്കിൽ വലിയ പൂക്കളും മുകളിലോട്ട് പോകുന്തോറും ചെറിയ പൂക്കളാണ്. അപ്പൊ നമുക്ക് കണിക്കൊന്ന നോക്കിയാലുവേ താഴത്തേക്ക് പൂക്കൾ വിരിഞ്ഞിരിക്കുക, മേലോട്ട് പോകുന്നതോറും ചെറിയ ചെറിയ പൂക്കളാണ്, അല്ലെ? അപ്പൊ നമ്മുടെ റെസിമോസില് താഴെ വലിയ പൂക്കളും മുകളിലോട്ട് പോകുന്തോറും ചെറിയ പൂക്കളാണ്, അല്ലെ? എന്നാൽ സൈമോസിൽ എങ്ങനെയാണെന്നറിയോ? ആദ്യം ടിപ്പിൽ വരുന്ന പൂ വലിയ പൂവായിരിക്കും, എന്നിട്ട് താഴെ വേറെ രണ്ട് മെയിൻ ആക്സിസ് വന്നിട്ട് രണ്ട് പൂ പിടിക്കില്ലേ? അത് ചെറുതായിരിക്കും. അപ്പൊ ഇവിടെ താഴെ ചെറുതും മുകളിൽ വലുതും. എന്നാൽ റെസിമോസിലോ താഴെ വലുതും മുകളിൽ ചെറുതും. അത് നിങ്ങൾ പഠിക്കണ്ട. അങ്ങനെ താഴെ വലിയ പൂവും മുകളിൽ ചെറിയ പൂവുമാണെങ്കിൽ അതിനെ അക്രോപെറ്റൽ എന്ന് പറയും. അപ്പൊ അത് സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് ചോദിച്ചാൽ നിങ്ങൾ എഴുതണം. റെസിമോസിൽ പൂക്കളുടെ ക്രമീകരണം എങ്ങനെയാണ്? അക്രോപെറ്റൽ, അല്ലെ? സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കും. റോങ് സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നൊക്കെ ചോദിക്കില്ലേ? അപ്പൊ റെസിമോസിൽ പൂക്കളുടെ അറേഞ്ച്മെന്റ് എങ്ങനെയാണ്? അക്രോപെറ്റൽ. എന്താ സൈമോസിൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ബേസിപെറ്റൽ ആണ്. എന്താണ് ബേസിപെറ്റൽ? ചെറിയ പൂക്കൾ താഴെയും വലിയ പൂവ് മുകളിൽ. നിങ്ങൾ റോസയൊക്കെ മനസ്സിൽ കണ്ടാൽ മതി, അല്ലെ? ആദ്യം ഒരു കമ്പ് വന്നിട്ട് ഒരു പൂ പിടിക്കും, പിന്നെ രണ്ട് സൈഡിൽ രണ്ട് ചെറിയ പൂവ്, അല്ലെ? അപ്പൊ വലിയ പൂ മേളിലും ചെറിയ പൂ താഴെയും. അതാണ് സൈമോസ്, അല്ലെ? റോസയൊക്കെ തണ്ടിന്റെ അറ്റത്ത് അങ്ങ് പൂ പിടിക്കുവാണ്, അല്ലെ? അപ്പൊ അതാ ഒരു തണ്ടിന്റെ അറ്റത്ത് പൂ പിടിച്ചാൽ സൈമോസ്, രണ്ട് വശങ്ങളിൽ കണിക്കൊന്ന പോലെ, ഓർക്കിഡ് പോലെ, അല്ലെ? ഓർക്കിഡൊക്കെ ഇങ്ങനെയല്ലേ പിടിക്കാറ്? ഒരു തണ്ട് വന്നിട്ട് ഇങ്ങനെ സൈഡിൽ പൂ പിടിച്ച് പിടിച്ചു പോകും, അല്ലെ? അതിന് താഴെ പിടിക്കുന്ന പൂക്കൾ വലുതും മുകളിൽ പിടിക്കുന്ന പൂക്കൾ ചെറുതുമാണ്. അപ്പൊ റെസിമോസിൽ എന്താണ്? അക്രോപെറ്റലും സൈമോസിൽ എന്താണ്? ബേസിപെറ്റലും. ഒന്നോർത്തെ, മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് വെയിൻസ്, വീനേഷൻ. വീനേഷൻ എത്ര തരം? രണ്ട് തരം.
റെറ്റിക്കുലേറ്റും പാരലലും. അല്ലെ, നെറ്റ്വർക്ക് പോലെ ഇരുന്നാൽ റെറ്റിക്കുലേറ്റ്, പാരലായിട്ടിരുന്നാൽ പാരലല്. ശരി. 2 മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ലീവ്സ് എന്തായിരുന്നു? ഫില്ലോടാക്സി. ഫില്ലോടാക്സി എത്ര തരം? 3 തരം. ഓൾട്ടർനേറ്റ് ഫില്ലോടാക്സി, ഓപ്പോസിറ്റ് ഫില്ലോടാക്സി, വേൾഡ് ഫില്ലോടാക്സി. ഇലകൾ ഒന്നിടവിട്ടിരുന്നാൽ ഓൾട്ടർനേറ്റ് ഫില്ലോടാക്സി, ഓപ്പോസിറ്റ് ആയിരുന്നാൽ ഓപ്പോസിറ്റ് ഫില്ലോടാക്സി, കൂട്ടമായിട്ടിരുന്നാൽ വേൾഡ് ഫില്ലോടാക്സി. അല്ലെ, മൂന്നാമത് എന്താ പഠിച്ചത്? മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ഫ്ലവർ പറഞ്ഞേ. മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് പൂക്കൾ കാൾഡ് ഇൻഫ്ലോറസൻസ്. ഇൻഫ്ലോറസൻസ് എത്ര തരം? 2 തരം. റെസിമോസും സൈമോസും. അല്ലെ, മെയിൻ ആക്സിസ് വളർന്നുകൊണ്ടേ ഇരിക്കുന്നു, പൂക്കൾ സൈഡിൽ പിടിച്ചു പോയാൽ റെസിമോസ്. മെയിൻ ആക്സിസിന്റെ അറ്റത്തൊരു പൂ പിടിച്ചാൽ സൈമോസ്. അല്ലെ, അപ്പൊ ഇത് നമ്മുടെ സിലബസിൽ എടുത്തു പറയുന്ന ടോപ്പിക്കാണ് റെസിമോസും സൈമോസും. അല്ലെ, റെസിമോസിൽ എങ്ങനെയാ പൂക്കളുടെ ക്രമീകരണം? അക്രോപെറ്റൽ, താഴെ വലിയ പൂക്കളും മുകളിലോട്ട് പോകും തോറും ചെറിയ പൂക്കളും. സൈമോസിൽ എങ്ങനെയാണ്? ബേസി പെറ്റല്. അല്ലെ, താഴെ വരുമ്പോൾ ചെറിയ പൂക്കളും മുകളിൽ നിൽക്കുന്നത് വലിയ പൂവും. ഓക്കെ, ഇനി എന്തായിരുന്നു മോഡ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് ഓവ്യൂൾസ്? പ്ലാസന്റേഷൻ. എത്ര തരം? 5 തരം. ഓവ്യൂളുകൾ സൈഡിൽ ഇരുന്നാൽ മാർജിനൽ, അറയ്ക്കകത്തിരുന്നാൽ ആക്സിയൽ, ഫ്രീ ആയിട്ട് സെന്ററിൽ ഇരുന്നാൽ ഫ്രീ സെൻട്രൽ, ഇന്നർ വാളിൽ ഇരുന്നാൽ പരേറ്റൽ, ബേസിൽ ഇരുന്നാൽ ബേസൽ.